Vandaki pun yang tenar ini beri dua jus order ini. Oh, ah, abang tanya nana, yeri kiri jus utol lah. Hey, apa orang ini? Toh? Ni entah orang ini jadi. Alah, ini nanti orang urup beri, ni aku udik kalah ni dah. Kita super serana. Anu? Jus utol yang beri nana ni? Ayuh, jangan jus utol cuti lah. Kita ni jus super kuri kian boil ni. Ini boil lah. Ingat? Ah. Ada bawa, ni aku dua second tamis sini nanti. Ah. Ini jus ni. Ni aku kuri lah. Ni aku kuri lah, ni aku kuri lah. Ninda sehari jus awas berat nunda. Kalau ninda sehari tu nuri jus ninda kira awas orang tenggil. Ni jus kuri kiu ini. Yang kuri kiu la. Ni apa ingat kuri kiu? Yang kuri kiu la nuri. Ah, ipa kuri. Nyalah lah. Anak kuri, calon kuri cikat dah. Ada nuri mo. Ya abni cik kahani cepat. Yang kuri kiu elan. Yo abni cik erda. Oh. Sinema itu nuri raya tu nuri. Enak bodi kiu dale. Mari. Yang ni sinema kerana bangkit agam. Ah. Perni superstar elan bodi kelan. Yer superstar. Amuti mole elan kena world star elan dale. Oh. Pinna, ini biar ada ingat sama jaya yang baru ada anak ni. Ni anak nari kita. Berdiri. Makai muntin wakam ini. Wah, muntin wakai atau apa berdiri. Pinna. Ibu deh anak kallam mara selim kudi baru. Ah, itu serius. Pala room ini lalang kallam mara keran untuk samsi untuk. Apa, nama lalang wakai baca kan? Nama lalang wakar. Ba. Ini Rajini kan dengar tu. Ayo, talan dah, talan dah, talan dah. Ni anak naru dola. Naru dola. Naru dola. Naru dola. Apaan? Ini hotel ni mana macam ni sama? Orang Aichi atau orang rumah itu tamu sini tapi itu orang Zanu katil lah ni ada. Yang dia punya taskir dewa ngalai. Yang ni cerah tu vikum macam tu. Ini hotel ni kerana tu orang Aichi katil ni ada juga. Yang ni sanggul orang ni kan tu orang yang ni tali curi ni amat dia. Yende prarthana ninggal kekak di jiku illa dini kerja bracelet tiki bracelet. Ini dia berapa poin nari ane baca ni lah. Ini berapa jenis apa? Mak orang orang sana kanai lah mak. Ini mak le? Terus ni ada tu undar ni le tu. Orang orang mau kian. Ini mak le? Sorangan mama tu kahana hilang. Enak. Orang sorangan sambo. Siapa ni? Entah mana tu. Ada dua orang pon ada no. Ya. Entah mana. Ini dua orang pon kan, nama lain tu orang kasta pada orang orang dah orang tu ada juga. Ruang rumah lek air orang itu ada dua orang pon sahaja ni upit cerita. Ayo mama pernah ada. Orang kereta ruang pun kita hilang. Dorang? Alah, orang tu. Mana orang ni ceritakan ngoki mana? Orang kan ngoki doa mana? Orang pon orang tu mana? Kunci mana? Berapa orang dah hilang? Kalau kita memerlukan, nama-nama sonda nelayan tenyes sampai ke dalam kalau kita ini tu. Manusia ini macam kurdo itu narpon dulu. Manusia ni manusia ni, apa macam ni? Pernah macam tu? Apa ni? Apa sudah cer? Kita, satu supporting artis, leading artis ini performance ni kan dah. Sama. Kau ini tak kalah ya tu? Sama, okay. Orang scene create yang aku tak lupa illa. Entahna? Sana tu. Entah sana. Ayuh, ini, orang illa. Yang ni, ala illa. Bracelet apa? Bracelet. Entah bracelet apa? Anak, nama lu ribet jeli anak nokia tu. Ni orang punya sana orang tu. Anggaran aku le. Yang ni, illa aja kiri tu. Okay, okay. Illa, ama. Illa, illa. Siapa sahih ni? Ah, ah, ah. Kenapa ni? Ama ni urus cekidu. Ha, ah. Antek. Sama juga. Ini mana cekidu? Yang ni berada dengan bone illo. Ah. Ini, ada illa mana? Enak tak dia? Nengal mana ceri ke? Alu aja nuk. Ama ni berada dengan bone illo. Alu aja ceri ke? Alu aja. Ini tu berada contoh dengan yang ni umur itu. Yang ni agak tua. Makalah, siapa yang lecak? Halo, jadi kunu-kunu berada tuan sahaja orang orang mila. Ini tanpa lupa berada mila. Mak awal orang nak apa? Cik, cik. Okey, jadi berada boleh nak cik. Nak kan? Jadi orang boleh. Apa kau itu boleh? Orang yang lain. Oi cullamu, dekat dunia ini. Oi cullamu, nilakkanulla, yang beri penode. Ini lekan nol, ini
സ്ഥലമെന്ന് ചൊല്ലാമോ നീ? ഇതേതാ സ്ഥലം മനസ്സിലായോ? ഊട്ടി. ഊട്ടി ഞെട്ടിയില്ലേ? ശരിക്കും ഞെട്ടിയില്ലേ? അമ്മാവന് കാണിക്കാന്നെന്ന് പറഞ്ഞ് ഊട്ടി വന്നപ്പോ തന്നെ ഭയങ്കരമായിട്ട് ഞെട്ടി. അതാ പറഞ്ഞ ഞാൻ ഞെട്ടിക്കും. നമ്മുടെ കല്യാണം കഴിഞ്ഞിട്ട് എത്ര ദിവസമായി? ഏഴ് ദിവസം. 7, 2, 14 14 പ്രാവശ്യം ഞാൻ നിന്നെ ഞെട്ടിച്ചു. അതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഞെട്ടൽ ഏതായിരുന്നു? പറ. രണ്ട് ദിവസം മുമ്പ് ബേർത്ത്ഡേ കേക്ക് തന്നില്ലേ, അതിന്റെ ഉള്ളിൽ കട്ട് ചെയ്തപ്പോഴത്തേക്ക് ഒരു വലിയ സ്വർണ്ണ മോതിരം. ഇതിനപ്പുറം ഇനിയും കിടക്കുക. ശരിക്കും സന്തോഷമായി. ഇനി വേറെ പരിപാടിയൊന്നുമില്ല, നേരെ റൂമിലേക്ക് പോകുന്നു. എന്തോ റൂം കാണിച്ചാ? ആ റൂം കാണിച്ചാ. വാ, ആ ബാഗ് എടുത്തു മോനെ. നമ്മളെങ്ങനെ ഒരാഴ്ച കിടന്ന് കഷ്ടപ്പെട്ട് ഇന്ന് ഞാൻ അടിച്ച പൊളിക്ക് പോയാ? ആ എനിക്കറിയത്തില്ല. ഉറപ്പാണോ? ഓ പോയാ? എനിക്കറിയത്തില്ല. നീ നേരെ നോക്കിയാണ് പോയെന്ന്. കറക്റ്റല്ലേ? ആ പോയി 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 പോയി. കൊച്ചങ്ങ തലയാ, ഇപ്പൊ നമ്മൾ ഒരു പ്രാങ്ക് പരിപാടി എന്ന് പറയുമ്പോൾ ആൾക്കാരെ പറ്റിക്കുന്ന പരിപാടിയാണ്. അവിടെ പോയി ക്യാമറ വെച്ച് ഷൂട്ട് ചെയ്യുന്ന ഏറ്റവും കയറിയുന്നവൻ ഞാനാണ്. പലതവണയും നീ എന്നെ ഇട്ടിട്ട് വരുന്ന ഞാൻ ഇഷ്ടംപോലെ അടി വാങ്ങിച്ചു കൂട്ടിയിട്ടുണ്ട് പല സ്ഥലങ്ങളിൽ നിന്ന്. പെണ്ണുങ്ങൾ അടി എന്ന് പറഞ്ഞാലേ ഞാൻ കാണുമ്പോലെ അല്ല, കവളി മടൽ വെട്ടിയാണ് അടിച്ചത്. അറിയാമോ? അപ്പൊ ഞാൻ എന്ത് വേണം? ഞാൻ നിന്റെ കൂടെ വേണ്ടേ? ഞാൻ വിളിച്ചു പറഞ്ഞോളാം, നീ എന്നോട് വേണ്ട. ഏത് ക്യാമറ വിളിച്ച് നീ ഷൂട്ട് ചെയ്യും? എന്റെ ക്യാമറ ഉണ്ട്, എന്റെ കുഞ്ഞു ക്യാമറ. ഏത്? എന്റെ കൊച്ചു ക്യാമറ ആടെ. ഞാനിത് കുറെ നാളായി തുടങ്ങിയിട്ട് കേട്ടാ. ഈ ക്യാമറ ആ ഇത് വെച്ച് ചെയ്തോളാം. ഇത് ചെറുതാണ്. ഞാൻ ഇതുകൊണ്ട് എത്ര ബാത്റൂമിൽ വെച്ച് എന്തെല്ലാം കിട്ടിയേക്കണ്. അല്ല അങ്ങനെ എനിക്ക് കിട്ടിയേക്കുന്ന ഒരുപാട്. അത് വിട്ടോ, എനിക്ക് ഇത് വെച്ചോ. നീ പോ. അപ്പൊ നീ പ്രൊഡ്യൂസറിന്റെ അടുത്ത് എന്തോ പ്രൊഡ്യൂസറിന്റെ ഞാൻ പറഞ്ഞോളാം. നീ പറയൂ. ഞാൻ പറഞ്ഞോളാം. നീ ഇഷ്ടം പോലെ വാങ്ങിച്ച് കൂട്ടൂടാ. ഇത് വെച്ച് ഞാൻ ചെയ്യാത്ത പോലെ ഇത് മതി എനിക്കൊക്കെ. അല്ല പിന്നെ ഒരു മനുഷ്യന. ഹലോ, ഞാൻ ഇത് ഷൂട്ടിങ്ങിന് വന്നത്. പൊളിഞ്ഞു പോയി. കൂടെ വന്നു അത് പൊളിച്ച് നടന്നില്ല. ഇനി ഇപ്പൊ എന്ത് ചെയ്യുമെന്ന് അറിയാം? ഞാനും പൊളിഞ്ഞിരിക്കുക. ഇങ്ങനെ ഇരിക്കുവാണല്ലോ നമ്മള്. ഊട്ടിയിലെ സ്പെഷ്യൽ ഒത്തിരി സാധനമുണ്ട്. ഊട്ടിയിലെ ഒരു കാര്യം, ഊട്ടിയിലെ ഏറ്റവും സ്പെഷ്യൽ ജാക്കറ്റ്. ജാക്കറ്റ് വേണ്ട, ഒരു കാര്യം, പിന്നെ ക്യാരറ്റ്, ഫ്രഷ് ക്യാരറ്റ് കിട്ടും. ഫ്രഷ് അത് വെള്ളം അല്ലേ? മൊയിൽ കഴിക്കുന്ന പോലെ ഇങ്ങനെ ഇങ്ങനെ കഴിച്ചിട്ടില്ല. ചേട്ടൻ പിന്നെ സർപ്രൈസിന്റെ ആളല്ലേ? ഞാൻ സർപ്രൈസ് ആണ്. നിന്നെ ഞാൻ ഞെട്ടിച്ചിട്ട് ഞാൻ പോകത്തുള്ളു. ഞാൻ പോട്ട് ഓടിയാ. ലക്ഷ്മി, ലക്ഷ്മി അല്ലേ? അയ്യോ, നീ എന്താ ഇവിടെ? ഞാൻ ഇവിടെ ഒരു ആവശ്യമായിട്ട് വന്നായിരുന്നു. എന്താ ആവശ്യം? അത് ഇത് ഇവിടെ ഒരു ഷൂട്ടിങ്ങിന്റെ ആവശ്യമായിട്ട് വന്നായിരുന്നു. അയ്യോ, നീ സിനിമയിലാണോ? സിനിമയിലല്ല. പിന്നെ ഞാൻ ഈ ടിവിയിലൊക്കെ ഈ ക്യാമറയെ കുളിച്ചു ആൾക്കാരെ പറ്റിച്ചിട്ട് പ്രാങ്ക് ഇല്ലേ മറ്റേ? അപ്പൊ ഈ പട്ടിപ്പ് ഇതുവരെ വിട്ടിട്ടില്ല നിന്റെ? പണ്ടേ അതിങ്ങനെ രക്തത്തിൽ കിടന്നതുകൊണ്ട് അത് തൊഴിൽ മാർഗമായിട്ടാണ് മാറ്റിയത്. ശരി ശരി, മനസ്സിലായി മനസ്സിലായി. കല്യാണത്തിന് വിളിച്ചപ്പോ വരാൻ പറ്റിയില്ല. നീ എന്താ വരാണ്ടിരുന്നേ? മൂന്നാറിൽ ഒരു ഇടി ഉണ്ടായിരുന്നു. ഇടിയോ? ഇടി എന്ന് പറഞ്ഞാൽ ഷൂട്ടിംഗ്. അപ്പം അതിന് ഞാൻ ഇപ്പൊ ഇടി എന്നാണ് പറയണത്. നന്നായിട്ട് പോകുന്ന പരിപാടി. അതെ അല്ലേ? അത് എന്റെ ഹസ്ബൻഡ് ആണ് കേട്ടോ. ഇപ്പൊ പോയ ചേട്ടനെ എന്റെ ഹസ്ബൻഡ്. അയ്യോ, പരിചയപ്പെടാൻ പറ്റില്ല. പരിചയപ്പെടാൻ പറ്റില്ല. അയ്യോ അയ്യോ, ഒരു വിവാഹം ഇനി പോയി കാണോന്ന്? ഇപ്പൊ ഹസ്ബൻഡ് പേരെന്താണ്? ശങ്കരൻ കുട്ടിച്ചേട്ടൻ. അല്ലേ, എങ്ങനെയുണ്ട് ജീവിതത്തിലൊക്കെ? ആള് മഞ്ച പാവമാണേ, പക്ഷെ ആൾക്കൊരു കുഴപ്പമുണ്ട്. ആളിങ്ങനെ സർപ്രൈസ് തന്നുകൊണ്ടേ ഇരിക്കും. സർപ്രൈസ്? സർപ്രൈസ് ആണ്. ഇപ്പൊ തന്നെ അമ്മാവനെ കാണിക്കാന്നെന്ന് പറഞ്ഞിട്ട് ഊട്ടിന്ന് കൊണ്ടുവന്നു. അടിപൊളി സർപ്രൈസ് അത്. പക്ഷെ എന്താണെന്നറിയോ, എനിക്കൊരു വിഷമമുണ്ട്. ചേട്ടൻ ഇങ്ങനെ സർപ്രൈസ് തന്നുകൊണ്ടിരിക്കല്ലേ, അപ്പൊ ഞാൻ ഏതെങ്കിലും തിരിച്ചു കൊടുക്കണ്ടേ? കൊടുക്കണം. എങ്ങനെ ഞെട്ടിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മാവനോട് കേളമ്മ ഇങ്ങ മാമ. ഈ കുട്ടിയുടെ ചേട്ടൻ ഈ കുട്ടി എപ്പോഴും ഞെട്ടിക്കും. അപ്പൊ തിരിച്ച് ഞെട്ടുന്ന ഒരു സർപ്രൈസ് കൊടുക്കണ്ടേ? ജീവിതകാലം മൊത്തം ഓർത്തിരിക്കുന്ന ഒരു സർപ്രൈസ് വേണ്ടേ? അതോ നമ്മുടെ ഈ പരിപാടിയിൽ എന്റെ ഈ പറ്റിക്കൽ പരിപാടി ടിവിയിലെ, അതുവഴി ഈ കുട്ടിയുടെ ഭർത്താവിനെ അങ്ങ് പറ്റിച്ചാലോ? നല്ലതായിരിക്കും. കിടുക്കൊരു സാധനം ഉണ്ട് അമ്മ, കേള്, കിടുക്കൊരു സാധനം ഉണ്ട്. അതായത് നമ്മള് നാട്ടുകാരാണല്ലോ, നമ്മള് സ്കൂളിൽ ഒരുമിച്ച് പഠിച്ചാണല്ലോ. അപ്പൊ ഞാന് ലക്ഷ്മിയുടെ പഴയ കാമുകനാണ്. ഊട്ടിയിൽ വന്നപ്പോ നമ്മൾ ഇവിടെ വെച്ച് കണ്ടു, നമ്മള് പണ്ട് ഭയങ്കര പ്രേമമായിരുന്നു എന്നൊക്കെ പറഞ്ഞ് നമുക്ക് പറ്റിച്ചാലേ? അയ്യോ കാമുകന്, അതൊന്നും വേണ്ടെന്നേ. നല്ല വേറെ എന്തെങ്കിലും സിമ്പിൾ ആയിട്ടുള്ള. അല്ലേ, സിമ്പിൾ അല്ല. നമ്മള് ഞാൻ ഈ ഇടയ്ക്ക് ഒരു ദമ്പതികൾ ഇങ്ങനെ പറഞ്ഞ് പറ്റിച്ചെന്ന് അവര് ഇത് കഴിഞ്ഞപ്പോ കൂടുതൽ സ്നേഹമായി. പിന്നെ എന്റെ പരിപാടിയിൽ സ്ഥിരം അങ്ങനെ എത്ര പേര് വഴിതെറ്റിപ്പോയൊരു വഴി ചേർന്ന് പോയിട്ടുണ്ട്. അങ്ങനെ ചെയ്തിട്ടുണ്ട് ഞാൻ. ഒരു കുഴപ്പമില്ല പുള്ളി. പിന്നെ ഈ എന്തെങ്കിലും സംഭവം കണ്ടു കഴിഞ്ഞാൽ അടി ഇടി കുത്ത് അങ്ങനെ ഒന്നും ഇല്ലല്ലോ പുള്ളിക്ക്? ഇല്ല, നല്ല ശുദ്ധ മനസ്സാണ്. അപ്പം അങ്ങനെയാണെങ്കിൽ ഒരു കുഴപ്പമില്ല, നമുക്ക് കിടിലാറ്റി പറ്റിക്കാം. നേരെ വരുന്നു. അതായത് ഇതിന്റെ മൊത്തം കഥ എന്തെന്ന് വെച്ചാൽ, അപ്പൊ ഇത്ര
പറയുള്ളൂ കഥ, മനസ്സിലായില്ലേ? കൂടെ നിന്നാ മതി കേട്ടാ. കേട്ടാ, തെറ്റിക്കരുത്, ഞാൻ എന്ത് ചോദിച്ചാലും അതിനങ്ങ് മറുപടി പറഞ്ഞാൽ മനസ്സിലായില്ലേ? ഒന്നുമില്ല, അടിക്കേ ഇടിക്കേ ചെയ്തോ, പക്ഷെ എവിടുന്നാണ് ഞാൻ എവിടെ പ്രാങ്ക് ചെയ്താണെന്ന് പറഞ്ഞിട്ടിരിക്കുന്നു. അടിക്കാനല്ല പിന്നെ, സാർ മറ്റേ പരിപാടി ആളല്ലേ? ഒരു പെണ്ണേക്ക് മറ്റേ പരിപാടി എന്ന് പറഞ്ഞാൽ അവളെന്ത് വിചാരിക്കും? അതല്ല, ഈ ആൾക്കാരെ മറ്റേ ഫാൻ ബോയ് പടേ പറഞ്ഞോ. സാറിന്റെ പടത്തിയായിരിക്കും വേഷം തരും. ഇത് പടമല്ലേ ഇത്? ഇത് ഞാൻ പറ്റിക്കുന്ന പരിപാടി, ആ സെയിം പരിപാടിയാണ്. അങ്ങനെയൊന്നും പറയല്ല സാർ, നമ്മളെ ഒരു വേഷം ഒരു വേഷമുള്ളത് ഞാനാണ് ചെയ്യണം. അല്ല, ചെറിയൊരു വേഷം തന്നെ ഞാൻ കളിച്ച് കയറിക്കോളാം. ചെറിയ വേഷം എന്ന് പറഞ്ഞാൽ നന്നായിട്ട് ചെയ്യൂ, കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്യാൻ ചെയ്തോളാം. ഒരു കാര്യം ചെയ്യാം, അതായത് ഇവിടെ വന്നിട്ട് ഇവരെ ഭർത്താവിനെ ഞാൻ പറ്റിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്ത് ഞാൻ ചോദിക്കും, നിങ്ങൾ ഈ ഹോട്ടലിൽ ആളാണ്? ഹോട്ടൽ സൂപ്പർവൈസറാണ്. ഹോട്ടൽ സൂപ്പർവൈസറാണ്, ഓക്കെ ആയി. അമ്മാവനെ ഒഴിവാക്കാം, എല്ലാവരും കൂടെ ആൾ കൂടെ ശരിയാവില്ല. അപ്പൊ അമ്മാവനെ ഒഴിവാക്കാം. അമ്മ ഒന്നും മാറാം, നമ്മളൊരു ചെറിയൊരു പ്രോഗ്രാം ചെയ്യാം. റൂമിലോട്ട് പോകും, റൂമിലോട്ട് പോകും. അമ്മാവന്റെ റൂം അപ്പുറത്തല്ലേ? അപ്പുറത്തോട്ട് പോകും, അപ്പുറത്തോട്ട് പോകും. നമ്മളൊരു കാര്യം പ്ലാൻ ചെയ്യുമ്പോ അപ്പറ. എന്നിട്ട് സാറേ, നിങ്ങൾ നല്ലൊരു നിലയിലെത്താൻ ചാൻസ് ഉണ്ട്. ഇങ്ങനെ ഒഴിവാക്കി ഒഴിവാക്കിയാണ് പലരും പല നിലയിൽ എത്തിയിട്ടുള്ളത്. അതായത് നമ്മൾ രണ്ടുപേരും ഇവിടെ റൂം എടുത്തിരുന്നു എന്ന് ചോദിക്കും. അപ്പൊ നിങ്ങൾ എന്ത് പറയണം? റൂം എടുത്തില്ലെന്ന് പറയും. റൂം എടുത്തില്ലെന്ന് പറയില്ല, എടുത്തെന്ന് പറയണം. ഒരു ഡയലോഗും കൂടെ, ഒരു ഡയലോഗിൽ അത്രേ ഉള്ളൂ. അത് പറഞ്ഞ റൂം എടുത്തിരുന്നോ? റൂം എടുത്തിരുന്നു. ഇവിടെ റൂം എടുത്തിരുന്നു. അങ്ങനെ ഇവിടെ കേട്ടോ, ഗുഡ്. നല്ലൊരു ആക്ടറിനെ സംഭവം അത് പറ്റുള്ളൂ, മനസ്സിലായില്ലേ? ഇവിടെ റൂം എടുത്തു, ഇവിടെ റൂം എടുത്തിരുന്നു, അത്രേ ഉള്ളൂ. ഇനി ഈ ക്യാമറ എനിക്ക് എവിടെയെങ്കിലും ഒന്ന് ഹൈഡ് ചെയ്ത് വെക്കണം. ഒളിപ്പിച്ചു ക്യാമറ സാറേ, ഒരു സ്ഥലം പറയും നോക്ക്. ഓക്കെ. ആകാശമായ വേളേ അരികിൽ കിടന്ന വേളേ ചിറകായിരുന്നെങ്കിൽ നീ. അപ്പൊ നിനക്ക് എന്നെ ഓർമ്മയില്ല നിനക്ക് അല്ലേ? നിനക്കത് എങ്ങനെ സാധിച്ചടി? നിനക്ക് മറന്നുപോയത്ര എന്നെ. ഇയാൾ ഇതിന്റെ ഇടയ്ക്ക് കാര്യം സംസാരിച്ചോണ്ടിരിക്കോട ചോദിച്ചത് നീ ആരാ? ഏഴ് കൊല്ലം കൊണ്ട് എന്റെ കാമുകയായിരുന്നു. ഏഴ് കൊല്ലം ഇന്ന് ഊട്ടിയിൽ വന്ന് അവൾ എന്റെ കണ്ണുമ്പോടുവെന്ന് അവളെ എത്ര ദിവസം കൊണ്ട് അറിയാം അവളെ? എത്ര ദിവസം കൊണ്ട് അറിയാം? ഞങ്ങൾ കല്യാണം കഴിഞ്ഞിട്ട് ഏഴാമത്തെ ദിവസം. ഏഴ് ദിവസമല്ലേ ആയിട്ടുള്ളൂ എനിക്ക് എന്റെ സ്കൂളിൽ പഠിക്കുന്ന കാലം മുതൽ. ലക്ഷ്മി അല്ലല്ല എന്റെ അടുത്ത് സംസാരിക്കണ്ടല്ലോ. ലക്ഷ്മിക്ക് എന്നെ അറിയാവോ? ഇല്ല അറിയാവോ? അത് പറ അറിയാം. എത്ര വർഷം കൊണ്ട് അറിയാം? ഏഴ് കൊല്ലം കൊണ്ട് നമ്മൾക്ക് അറിയാവോ അറിയില്ലേ? ഏഴ് കൊല്ലം കൊണ്ട് നമ്മൾ തമ്മിൽ അറിയാം. നമ്മൾ തമ്മിൽ പ്രണയത്തിലായിരുന്നു. എന്നിട്ട് നിങ്ങൾ ഒരാളെ കല്യാണം കഴിച്ചു എനിക്ക് അങ്ങനെ അവളെ മറക്കാൻ പറ്റില്ല. അവൾ അങ്ങനത്തെ പെണ്ണല്ല, അവൾ അങ്ങനത്തെ കുട്ടിയല്ല. എനിക്കറിയാം, ഏത് എനിക്കറിയാം. എനിക്ക് ഒരുപാട് കുറവുകളുണ്ടല്ലോ എന്നെ സ്നേഹത്തിൽ. ഇവിടെ റൂം എടുത്തിരുന്നു, ഇവിടെ റൂം എടുത്തിരുന്നു. അല്ല, ഞാൻ ഇവിടെ റൂം എടുത്തിരുന്നു. അല്ല അല്ല, അവൻ പറഞ്ഞ ശരിയാ. ഞാനല്ലേ, ഞാൻ ഇവിടെ റൂം എടുത്തില്ലേ മോനെ. ഇവനെ അറിയാം, നീ മിണ്ടിപ്പോരുത്. അല്ല അതെ, നിങ്ങൾ ഇവിടെ റൂം എടുത്തു. ഞാൻ ഇവിടെ വന്നത് ഇവിടെ റൂം എടുത്തിരുന്നു. നിന്നെ എടുത്തിരുന്നു. നീ അവിടെ ഇരുന്നു? എടുത്തിരുന്നു. അതെ, നിങ്ങൾ ഇവിടെ റൂം എടുത്തിരുന്നു. പക്ഷെ അതറിയാതെ ഞാൻ ഇവിടെ വന്നു. വന്നപ്പോഴല്ലേ എനിക്ക് ഇവിടെ കാണാൻ കഴിഞ്ഞത്, മനസ്സിലായ? അപ്പൊ അങ്ങനെയല്ലേ ഞങ്ങൾ നമ്മൾ തമ്മിൽ കണ്ടുമുട്ടിയത്? നമ്മൾ ഇഷ്ടത്തിലാണ്, നമ്മൾ തമ്മിൽ ഇഷ്ടത്തിലാണല്ലോ. ഇവിടെ റൂം എടുത്തിരുന്നു. അയ്യോ, ആറ് തവണ ഈ സാറും ഈ മാഡവും കൂടെ റൂം എടുത്തിരുന്നു. കുറച്ചു കൂടി പോയി എങ്കിലും ആറ് തവണ നമ്മൾ റൂം എടുത്തിരുന്നു. ആറ് തവണ കഴിഞ്ഞു കേട്ടോ. ആറ് തവണ നീ എന്നെ വഞ്ചിക്കരുത്. നിനക്കറിയോ, മൂന്ന് തവണ ഞാൻ കണ്ടു റൂം എടുത്തത്. ഞാൻ താർക്കടാ, നിനക്കാണോ ഇവനാണോ ഇവക്കാണോ എനിക്കാണോ? അല്ല, അടുത്ത മൂന്ന് തവണ റൂം എടുക്കുമ്പോ ഇവ ഇവിടെ ഇല്ലായിരുന്നു. അതന്നെ, ആദ്യത്തെ മൂന്ന് പ്രാവശ്യം ഞാൻ ഇവിടെ ഉണ്ടായിരുന്നു, മൂന്നാമത്തെ പ്രാവശ്യം ഇവിടെ ഇല്ലായിരുന്നു. ഇവിടെ സൂസൈഡ് പോയിട്ട് പോയി ഞാൻ ചാകാൻ പോവാ. ഞാൻ ചാകാൻ പോവാ. അല്ല അതെ, അല്ലല്ല, എവിടെ പോണ്? ഞാൻ ചാകാൻ പോവാ. പറയട്ടെ, എന്ത് പറയാ? ഞാൻ പറയട്ടെ, അതിപ്പോ അത് സംഭവം എന്തെങ്കിലും ആണെങ്കിലും നിങ്ങളുടെ വിഷമത്തിൽ ഞാനും പങ്കുചേരുന്നു. നിങ്ങൾ ഒരു ഒരു കുറ്റവും ചെയ്തിട്ടില്ല. നീ പറഞ്ഞ എന്താണ്? നിനക്ക് എന്നെ ജീവനായിരുന്നു. രണ്ടുപേരും കൂടെ ഇങ്ങനെ നിക്ക്, ഇങ്ങനെ നിക്ക്. കണ്ടോ, ഇതാ ഭംഗി. ഇത് ചേരും, അല്ലാ ചേരുന്നേ, ഇത് ചേരും. ഇങ്ങനെയാണ് മൂന്ന് തവണ റൂം എടുത്തത്. മൂന്ന് തവണ റൂം എടുത്ത് ഇവിടെ. ഇനി കൂടുതൽ എനിക്കൊന്നുമില്ല പറയാൻ. എടി ലക്ഷ്മി, ഈ ഒരു കാര്യം മനസ്സിലാക്കണം. പിഞ്ചകൃതയാ എന്റെ. എന്നെ ചങ്ക് പറിച്ചാൽ നിനക്കല്ല ഞാൻ തന്നറിയാമോ? എന്റെ അമ്മ എന്നോട് പറഞ്ഞു, മരിക്കുന്നോടെ പോലെ
എന്നെ നോക്കണത്? ഞാൻ അമ്മയെ കളഞ്ഞിട്ടാ ഞാൻ നിന്നെ നോക്കുന്ന അറിയാവോ? എനിക്ക് വേണ്ട, ഞാൻ പോവാ. നീ എടുത്തോ. ചേട്ടാ, ഞാനും നിങ്ങളുടെ ഭാര്യ ലക്ഷ്മിയായിട്ട് ഒരു ബന്ധവുമില്ല. നമ്മൾ രണ്ടുപേരും ഒരുമിച്ച് പഠിച്ചവരാണ്, നമ്മൾ ഒരുമിച്ചൊരു നാട്ടുകാരാണ്. പക്ഷേ ഞാൻ ഈ ടി വിയിലൊക്കെ ഈ പ്രാങ്കില്ലേ, ക്യാമറ ഒളിപ്പിച്ച് വെച്ചിട്ട് ആൾക്കാരെ പറ്റിക്കുന്ന പരിപാടി, അത് ചെയ്യുന്ന ആളാണ്. നമ്മുടെ ഒരു എപ്പിസോഡിന്റെ ഷൂട്ടിംഗ് ആണ് ഇവിടെ നടന്നുകൊണ്ടിരുന്നത്. ചേട്ടനെ നമ്മൾ പറ്റിക്കായിരുന്നു. ദോ ഇരിക്കണ ക്യാമറ. ഇതാണോ ക്യാമറ? ഇത് ക്യാമറയുടെ സ്റ്റാൻഡ്. ക്യാമറ എന്തി? ക്യാമറ ഇവിടെ ഉണ്ടായിരുന്നു. എവിടെ ഉണ്ടായിരുന്നു? ഇവിടെ ഞാൻ വച്ചിരുന്നു ഇവിടെ ക്യാമറ. നീ കൂടുതൽ വെക്കണ്ട. അല്ലല്ല, നീ ഒത്തിരി ആയി എന്നോട് ഇവിടെ വന്നപ്പോഴത്തോടെ എനിക്കിട്ട് വെച്ചോണ്ടിരിക്കും. അല്ലല്ല, ഞാൻ മരിക്കൂന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴല്ല നീ ഇവിടെ ക്യാമറ വെച്ച് ഷൂട്ട് ചെയ്യുക എന്ന് പറഞ്ഞേ. അല്ല, സത്യമായിട്ടും ചേട്ടനാണ് ഇതായി, ഈ ലക്ഷ്മിയാണ് സത്യം, ഞാനാണ് സത്യം. ഇവിടെ ക്യാമറ ഉണ്ടായിരുന്നു. എന്നിട്ട് ക്യാമറ ഇവിടെ? അത് കാണാനില്ല. മൂന്ന് തവണ റൂം എടുത്തെന്ന് പറഞ്ഞ് വെറുതെയാണ്, അത് ചുമ്മാ പറ്റിക്കാൻ വേണ്ടി പറഞ്ഞതാണ്. എനിക്ക് ഒരു വിഷമമില്ല, പക്ഷെ ഞാൻ ഇവിടെ ക്യാമറ വെച്ചിരുന്നു, കാണാനില്ല. ഞാൻ എടുത്ത് എവിടെ പോയത് ക്യാമറ? ക്യാമറ എന്ന് ഞാൻ ഇവിടെ ക്യാമറ വെച്ചിരുന്നു. സത്യം, ഞാൻ ഇവിടെ ക്യാമറ വെച്ചിട്ടാണ്. എനിക്കല്ല, ഈ കൊച്ചിനെ എനിക്ക് ഒരു ബന്ധവും ഇല്ല. ചേട്ടാ, എനിക്ക് ഇങ്ങനെ അറിയാൻ പോലും പാടില്ല. ഇങ്ങനെ ഒരു പ്രാങ്ക് എന്നൊക്കെ പറഞ്ഞ് എന്നെ പറ്റിച്ചത് ഞാൻ പെട്ടുപോയത് ആയിട്ട് എനിക്ക് ഇങ്ങനെ അറിഞ്ഞു. നമ്മളെ മേലെ അറിയാം, നമ്മൾ സ്കൂളിലൊക്കെ പഠിച്ചു. നിങ്ങൾ എടുത്തോണ്ട് പോയത്? ഇയാൾ ഇതെടുത്തോണ്ട് ചുറ്റി നിങ്ങൾ. ചേട്ടാ, എന്റെ അമ്മ സത്യം. ഞാൻ നോക്ക്, ക്യാമറ കറക്റ്റ് ഞാൻ ഇത് നോക്ക്. കണ്ട, എന്റെ അമ്മ സത്യം, എനിക്ക് ചേട്ടനെ പറ്റിക്കണമെന്ന് അങ്ങനെ ഒന്നും മനസ്സിലില്ല. ഞാൻ ഇവിടെ എപ്പോഴും ഞെട്ടിക്കുന്ന ഒരു ആളാ. അപ്പൊ തിരിച്ചേ. അപ്പല്ല, വിഷമം അല്ലല്ല, മുന്തിരിയുടെ തോട്. അപ്പൊ ഞാൻ ഇവിടെ രണ്ടടി കൂടുതൽ കൊടുത്തായിരുന്നു. ഞാൻ കൊടുക്കണ്ടായിരുന്നു, ചേട്ടൻ കൊടുത്തതിൽ വലിയ സന്തോഷം. അതെ, അപ്പൊ എല്ലാം ഓക്കെ. എനിക്ക് എന്നാ ചെയ്യണ്ടെന്ന് അറിയാം. അതെ, എന്റെ ലക്ഷ്മി, നിന്റെ മുഖം പോലെ തന്നെ സൗന്ദര്യമാടി നിന്റെ മനസ്സും. നീ എന്നെ ഞെട്ടിച്ചത് അന്യായം ഞെട്ടിട്ടായി പോയി. എന്നെ കളഞ്ഞിട്ട് നീ പോവുകയാണെന്ന് എനിക്കറിയാം. അല്ലല്ല, ഹലോ, നിങ്ങൾ എന്തിനാണ് എന്റെ ക്യാമറ എടുത്തോണ്ട് പോയത്? ഈ സ്റ്റാൻഡിൽ വെച്ചിരുന്ന ക്യാമറ നിങ്ങൾ എന്തിനാണ്? ഈ കെട്ടിടത്തിന് എന്തോ വലിയൊരു കുഴപ്പമുണ്ട്. എന്ത്? ഈ ഫ്ലവർ വൈസ് എന്റെ കൈ കയറി പോലും എനിക്ക് ഓർമ്മയില്ല. ഫ്ലവർ വൈസ് കയറി, പക്ഷെ അതിൽ ഈ ക്യാമറ എന്തിനു നിങ്ങൾ കൊണ്ടുപോയി? അപ്പൊ അത് മാത്രല്ല കുഴപ്പം, വേറെ എന്തോ കുഴപ്പമുണ്ട്. നല്ലൊരു പ്രശ്നം വെച്ച എന്തെങ്കിലും ചെയ്യിച്ചില്ലെങ്കിലോ സംഭവം മുഴുവൻ കയ്യിൽ പോകും. അല്ല, ഞാനൊരു കാര്യം പറയട്ടെ, ക്യാമറ ഇയാൾ എടുത്തോണ്ട് പോയെങ്കിലേ എന്റെ ബ്രേസ്ലെറ്റ് ഇയാളുടെ കയ്യിലായിരിക്കും. ഈ ഈ നെക്ലേസ് കൂടെ ഞാൻ എന്റെ തലയിൽ വെച്ചോ കേട്ടോ. ഞാനാണിത് എടുത്തതെന്ന് പറഞ്ഞു. നിങ്ങളെ ബ്രേസ്ലെറ്റ് എന്റെ ബ്രേസ്ലെറ്റ് ഇവിടെ കളഞ്ഞു പോയതാണ്? ഇങ്ങനെ എടുത്തോണ്ട് പോയി. പുള്ളി എടുത്തോണ്ട് പോയാ? എന്റെ അമ്മ, ഇത് ഒറിജിനൽ ഒന്നും അല്ല, ഡ്യൂപ്ലിക്കറ്റ് ആണ്. ഡ്യൂപ്ലിക്കറ്റാ? ഓ, എടാ പിടിച്ചിട്ടാണ് മെനക്കെട്ടാണേ. നിനക്ക് ഞാനാരാന്ന് അറിയാടാ? ഞാൻ അമ്മാവനും കുമ്മാവനൊന്നുമില്ല. നിന്നൊന്ന് കേൾക്കണം, ഇവൻ ഈ സാധനം സ്വർണ്ണാന്നോർത്ത് ഞാൻ ഏതെങ്കിലും ഒരു ജ്വല്ലറിയിൽ നിഷ്കളങ്കനായി ഞാൻ കൊണ്ടേ കൊടുത്തു കഴിഞ്ഞാ ഞാൻ കള്ളനാന്ന് പറഞ്ഞ് പോലീസുകാരെ അറസ്റ്റ് ചെയ്യണം. ഓ, എവിടെ? എന്തായാലും എന്റെ ഒരു പ്രാങ്ക് പൊളിഞ്ഞായിരുന്നു. അപ്പൊ ഈ മുക്കുണ്ടം വെച്ചേ ഞാൻ വേറൊരു പ്രാങ്ക് പിടിച്ചാലാ? ഞാനിവിടെ പൊളിഞ്ഞിരിക്കുമ്പോ നിന്റെ വേറൊരു ഇവിടുന്ന് എന്തേ കിട്ടാത്തേന്ന് ആലോചിച്ചുള്ളൂ. കിട്ടി, സൂപ്പർ എപ്പിസോഡ് വൈൻഡപ്പ്.